Hello friends, welcome back to my channel. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റ് ആണ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ്, അത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നമുളകും നന്നായിട്ട് മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് 3 വലിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1.5 ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് ഉള്ളി മാറ്റി വെച്ച് കൊടുക്കാം. ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിക്കൻ ഡ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് കുറച്ച് ഉള്ളി മാറ്റി വെക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ: 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പൊടി ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ആവണം, ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പൊടിയൊക്കെ റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിന്റെ പച്ചമണം മാറണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി വേവാനുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. തക്കാളി വെന്ത് വരണവരെ ഇനി ഒരു അടപ്പെടുത്തിട്ട് അടച്ചു വെച്ചു കൊടുക്കാം. ഇനി അടപ്പൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 1 കിലോ ചിക്കൻ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ ചിക്കൻ്റെ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ആ തക്കാളി വേവിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആ ചിക്കനിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളം ഊറി വന്നിട്ട് ചിക്കനിലിപ്പോ നല്ല വെള്ളമായിട്ടുണ്ട്. ഇനി ചിക്കന്റെ മുകളിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 20 മിനിറ്റ് ഇതൊരു അടപ്പെടുത്തിട്ട് അടച്ചു വെച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. അതിന് താഴെയുള്ള മസാലയൊക്കെ ഒന്ന് ചിക്കനിലേക്ക് ആണ വരുന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് ചിക്കൻ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ആ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള എല്ലാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു പിടി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഉള്ളിയിലും കരിവേപ്പിലയിലും ഇട്ടിട്ട് ഒന്നും കൂടെ ചിക്കൻ ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ ചിക്കൻ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തി, റൊട്ടി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് തന്നെ അഭിപ്രായം അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ. താങ്ക് യു.